ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇൻസ്റ്റൻറ്റ് റവ വടയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉഴുന്നൊന്നും അരയ്ക്കാതെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു വടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഈ വട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. റവ 1 കപ്പ്, തൈര് 1/2 കപ്പ്, 1/2 ടീസ്പൂൺ ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ സവാള, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇതെല്ലാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്. ആദ്യം നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഇടാം. ഇനി ഇതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ഇടാം. അതിനുശേഷം നമ്മൾ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉഴുന്നുവടയുടെ ആ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഈ ഒരു വടയ്ക്കും വേണ്ടത്. നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടിയില്ല എങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അപ്പോൾ വെള്ളം കൂടിപ്പോയെങ്കിൽ കുറച്ചും കൂടെ റവയിലേക്ക് ചേർത്താൽ മതി. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം അതിലേക്ക്. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടൊരു 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കാൻ വെക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൈ ചെറുതായിട്ട് നനച്ച ശേഷം മാവിൽ നിന്ന് ചെറിയൊരു പോർഷൻ മാവെടുക്കാം. കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം. നമുക്കൊരു വിരലും കൂടെ ചെറുതായിട്ട് നനച്ച ശേഷം നടുക്കൊരു ഹോളിടാം. എന്നിട്ടിത് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടിടാം. ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് റവ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു 4 മണി പലഹാരമാണിത്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.